മെസ്സിയുടെയും നെയ്മറിൻ്റെയൊക്കെ ഫ്ലെക്സ് സ്ഥാപിച്ചിട്ട് ലോകപ്രശസ്തി ആർജിച്ചിട്ടുള്ള പുള്ളാവൂർ പുഴേൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്നത്തെ ഗമ്മിൻ്റെ കഥ വികസിക്കുന്നത്. പുള്ളാവൂർ പുഴയിൽ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് മെസ്സീൻ്റെ ഫ്ലെക്സ് ആണെങ്കിൽ, ഈ പുഴയിൽ ആദ്യം പ്രത്യക്ഷപ്പെട്ട ഫ്ലെക്സ് പിണറായി വിജയൻ സഖാവിൻ്റെയാണ്. എന്താണ് ഇദ്ദേഹത്തിന് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. വിജയൻ സഖാവിൻ്റെ ഫ്ലെക്സ് ഉയർത്തിയ ശേഷം അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് ആരാധകർ രംഗത്തെത്തി. പിണറായി വിജയനോട് ഒരു സാധനം മാത്രമായിട്ടില്ല ആരും മുമ്പത്തെ. എനിക്കത്രയേ പറയാനുള്ളൂ. പുള്ളാവൂർ പുഴയിൽ രണ്ടാമത് വന്നത് നെയ്മറിന്റെ ഫ്ലെക്സ് അല്ലേ? ഈ പുഴയിൽ രണ്ടാമത് വന്ന ഫ്ലെക്സ് ആണ് ഗവർണറുടെ ഫ്ലെക്സ്. I'm requesting you, what is the problem? ഗവർണറുടെ കഴിവിനെയും മികവിനെയൊക്കെ പുകഴ്ത്തിയിട്ട് ഒരുപാട് പേര് പുഴക്കരയിലെത്തി. ലോകത്തിന് മുമ്പിൽ കേരളത്തിന്റെ മലയാളികളുടെ പ്രതിച്ഛായ കളങ്കപ്പെടുത്തുന്നത് മുഖ്യമന്ത്രിയാണ്. പുള്ളാവൂർ പുഴയിൽ മൂന്നാമതായിട്ട് വന്ന ഫ്ലെക്സ് CR7 ആരാധകർ വിളിക്കുന്ന ക്രിസ്റ്റ്യാനോ റൊണാൾഡോൻ്റെതാണ്. അപ്പോൾ നമ്മുടെ ഈ പുഴയിൽ മൂന്നാമതായിട്ട് ആരുടെ ഫ്ലെക്സ് ഉയരും? ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മളെ ഒന്നും ആർക്കും വേണ്ടല്ലോ എന്നുള്ള BG ഒരു കക്ഷി ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഫ്ലെക്സ് ഉയർന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ KSുരേന്ദ്രൻ്റെ ഫ്ലെക്സ്. തെറ്റ് ചെയ്തത് സർക്കാരാണ്, മുഖ്യമന്ത്രിയാണ്, സർവകലാശാല അധികൃതരാണ്. റൊണാൾഡോനെ ആരാധകർ CR7 എന്നാണ് വിളിക്കുന്നതെങ്കിൽ, KSുരേന്ദ്രനെ ആരാധകർ വിളിക്കുന്നത് KS7 എന്നാണ്. അതെന്താണ് KS7? അതെന്താണെന്ന് വെച്ചാൽ, മൂപ്പര് 7 തവണയാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച്, 7 തവണയും തോറ്റിന്. അപ്പോൾ ആരാധകർ എളുപ്പത്തിന് വേണ്ടി വിളിക്കുന്നതാണ് KS7. പുഴയുടെയും ഫ്ലക്സുകളുടെ ഒക്കെ കഥയിലോട്ട് നേരെ കടക്കുകയാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കും ലോകത്തിലെ മറ്റു പല രാജ്യങ്ങൾക്കും നാം മാതൃകയാണ്. ഈ നാട്ടിലുള്ള പ്രധാനപ്പെട്ട വിനോദങ്ങളിൽ ഒന്നാണ് തള്ള്. അമേരിക്ക പോലും ചില കാര്യങ്ങളിൽ കേരളത്തിന്റെ താഴെയാണ്. ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടപ്പിലാക്കുന്ന പദ്ധതികൾ കണ്ടിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പോലും തലയിൽ കൈവച്ചിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗവേഷണ സ്ഥാപനങ്ങൾ, അതൊക്കെ അമേരിക്കയിലുണ്ട്. അമേരിക്കയിൽ ഇല്ലാത്ത പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്ന് ഇവിടെയുണ്ട്. എന്താന്ന് വെച്ചാൽ, വേർ ഈസ് മൈ ജോബ് എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കുന്ന ഉറപ്പാണ് ബന്ധുവിന് ഒരു ജോലി എന്നുള്ള പദ്ധതി. പൊളിറ്റിക്കൽ നിയമനം നടത്താൻ പാർട്ടി പറഞ്ഞാൽ നിങ്ങൾ തെളിവുണ്ടോ? അമേരിക്കക്ക് കേരളത്തിനെ കുറിച്ചിട്ട് ഇത്രയും അസൂയുണ്ടാകാനുള്ള കാരണം ഈ പദ്ധതിയാണ്. അമേരിക്കയിൽ ആരെല്ലാമുണ്ട്? ബൈഡനുണ്ട്, ട്രംപുണ്ട്, ഒബാമയുണ്ട്. പക്ഷേ കേരളത്തിലുള്ള ഒന്ന് അമേരിക്കയിലില്ല. അതെന്താ? പ്രത്യേക ആക്ഷൻ എടുക്കുന്ന സഖാവ് പിണറായി വിജയൻ. ഉന്നത വിദ്യാഭ്യാസ രംഗം കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ഇപ്പോ നീക്കം നടക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തണം. വലിയ തോതിലുള്ള ഇടപെടൽ അതിന്റെ ഭാഗമായി നടക്കാനിരിക്കുകയാണ്. വലിയ തോതിലുള്ള ഇടപെടലുകൾ നടത്തുകയും വേണം. മാത്രമല്ല, ഈ തീരുമാനം കേട്ടാൽ അമേരിക്കയിലെ പെൻഡഗൺ പോലും നടുങ്ങണം. അങ്ങനെയാണ് ഉറപ്പാണ് ബന്ധുവിനൊരു തൊഴിൽ പദ്ധതിൻ്റെ ഭാഗമായിട്ട് ഒരു പരിപാടി നടപ്പിലാക്കാൻ വേണ്ടി ആലോചിക്കുന്നത്. കണ്ണൂർ സർവകലാശാലയിൽ മലയാളത്തിൻ്റെ അസോസിയേറ്റ് പ്രൊഫസറുടെ ഒഴിവ് വന്നു. അപ്പോൾ ഈ പദ്ധതി നടപ്പിലാണെന്ത് വേണം? പ്രധാനപ്പെട്ട ഒരാളുടെ ബന്ധുവിനെ തന്നെ നിയമിക്കണം. പാർട്ടി ഒരുപാട് ആലോചിച്ചു. അങ്ങനെയാണ് സംസ്ഥാന കമ്മിറ്റി അംഗവും ഇപ്പം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള KK രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിനെ ഈ ദൗത്യത്തിന് നിയോഗിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ അമേരിക്ക തന്നെ നടുങ്ങിപ്പോയി. ഒരു ദിവസം രാവിലെ ബൈഡൻ എണീറ്റ് നോക്കുമ്പോൾ അമേരിക്കയിലെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റുകളൊന്നും കാണാനില്ല. മൂപ്പരെ അന്വേഷിച്ച് നോക്കുമ്പോൾ എല്ലാവരും കേരളത്തിൽ വന്നിന്. പത്രമാധ്യമങ്ങളാകെ കേരളം എന്ന പ്രദേശത്ത് എന്താണ് ഇത്ര അത്ഭുതം എന്ന് അന്വേഷണാത്മകമായ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കാൻ ആരംഭിച്ചു.
അങ്ങനെ അവർ പഠനം തുടങ്ങി കേട്ടോ. ഈ കേരളത്തിൽ നിന്ന് അമേരിക്കക്ക് എന്താണ് പഠിക്കാനുള്ളത്? പഠിക്കാനുണ്ട്. പ്രിയ വർഗീസിന് കനത്ത തിരിച്ചടി. അസോസിയേറ്റ് പ്രൊഫസർ ആകാൻ വേണ്ട അധ്യാപന പരിചയമില്ലെന്ന് ഹൈക്കോടതി. ഉറപ്പാണ് ബന്ധുവിനൊരു ജോലി എന്നുള്ള ഈ പദ്ധതിയെ കുറിച്ച് കേട്ടിട്ട് അവർ ഞെട്ടിത്തരിച്ചു കേട്ടോ. നാം അമേരിക്കയുടെയും മുകളിലാണ് ചില രംഗങ്ങളിൽ, ചില മേഖലകളിൽ. യോഗ്യത പുനഃപരിശോധിച്ച് റാങ്ക് പട്ടിക പുനഃക്രമീകരിക്കാൻ ഉത്തരവ്. അങ്ങനെ അമേരിക്കന്റെ മുന്നിലേക്ക് നമ്മൾ എത്തുകയാണ്. നമ്മളെ കവച്ചു വെക്കാൻ ആരുമില്ല. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാം ഇനിയും ഉയരങ്ങളിൽ എത്തേണ്ടതായിട്ടുണ്ട്. മതിയായ അധ്യാപന പരിചയമുണ്ടെന്ന പ്രിയ വർഗീസിന്റെയും സർവകലാശാലയുടെയും വാദങ്ങൾ കോടതി പൂർണ്ണമായും തള്ളി. ഉറപ്പാണ് പദ്ധതിയുടെ പ്രധാനപ്പെട്ട സവിശേഷത എന്താണെന്ന് വെച്ചാൽ, ഇതിന് കോപ്പി റൈറ്റിനേക്കാൾ വലിയൊരു റൈറ്റ് ഉണ്ട്. ലോകത്തൊരാക്കും ഇത് കോപ്പി അടിക്കാൻ പറ്റില്ല. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയാകെ കണ്ണുവെച്ച് പ്രവർത്തിച്ച് മുന്നേറണം എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാടിന്റെ ഭാഗമായി. അസോസിയേറ്റ് പ്രൊഫസർ നിയമനത്തിന് യു ജി സി ചട്ടപ്രകാരം വേണ്ട 8 വർഷത്തെ അധ്യാപന പരിചയം പ്രിയ വർഗീസിന് ഇല്ലെന്ന് കോടതി കണ്ടെത്തി. ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ആദ്യമായിട്ടല്ല. ഇതിനു മുമ്പ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അന്നും ഇവർ തെരഞ്ഞെടുത്തത് ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തിൻ്റെ ഭാര്യനെ തന്നെയാണ്. ഇന്ന് സ്പീക്കറായിട്ടുള്ള എ എൻ ശംസീറിൻ്റെ ഭാര്യനെ അവിടെ നിയമിക്കാൻ വേണ്ടി ഏകദേശം ഒരു പരിപാടിയൊക്കെ നടത്തി. പക്ഷേ ഹൈക്കോടതി ഇടപെട്ട് ആ പദ്ധതി തടഞ്ഞളഞ്ഞു. അല്ലെങ്കിൽ ഇതിനു മുമ്പേ ആ പദ്ധതി നടപ്പിലായിട്ടുണ്ടാവായിരുന്നു. കോടതിൻ്റെയൊക്കെ ഒരു കാര്യമുണ്ടല്ലോ. കണ്ണൂർ സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ എ എൻ ശംസീർ എം എൽ എയുടെ ഭാര്യയെ നിയമിക്കാനുള്ള നീക്കം ഹൈക്കോടതി തടഞ്ഞു. അമേരിക്ക നിന്ന് കുറെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റുകൾ വന്നിട്ടുണ്ടല്ലോ. അവരിൽ ഒരാൾ ചോദിക്കുകയാണേ, അല്ല ഇവിടെ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലെന്ന്. ഏതായാലും യൂണിവേഴ്സിറ്റികളാകെ നല്ലതുപോലെ കാലാനുസൃതമാകാൻ പോവുകയാണ്. കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് പ്രധാനമായിട്ട് തടസ്സം നിൽക്കുന്നത് ഇവിടുത്തെ കോടതികളാണ്. തങ്ങൾ ആരുടെയും പക്ഷം പിടിക്കാനില്ലെന്നായിരുന്നു വിധി പ്രസ്താവത്തിനിടയിൽ സർക്കാർ കോടതിയെ അറിയിച്ചത്. നമ്മുടെ പാർട്ടിക്ക് കോടതികളുണ്ട്, പക്ഷെ എന്താന്ന് വെച്ചാൽ അത് പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. 11 വർഷവും 3 മാസത്തെയും അധ്യാപന പരിചയമുണ്ടെന്നായിരുന്നു പ്രിയ വർഗീസ് ഹൈക്കോടതിയെ അറിയിച്ചത്. എന്നാൽ ഇതിൽ 3 ചുമതലകളെ അധ്യാപന പരിചയമായി കണക്കാക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. കോടതി വിധിയെ ഞാൻ മാനിക്കുന്നു. തുടർ നടപടികൾ നിയമവിദഗ്ധരും ഒക്കെ ആയിട്ട് ആലോചിച്ചതിന് ശേഷം യോഗ്യരായ ഒരാളെയും കണ്ണൂർ സർവകലാശാലയിൽ നിയമിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഈ റാങ്ക് ലിസ്റ്റിന്റെയും യോഗ്യത തെളിയിക്കുന്നത്. പദ്ധതി പാളി നിറഞ്ഞ അവിടെ എല്ലാരും കൈവിട്ടു. പ്രിയ വർഗീസിനെ നിയമിച്ചിട്ടുള്ളത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയാണ്. കൂടുതൽ വിശദാംശങ്ങൾ അവരോട് ചോദിക്കുകയും നല്ലത്. അത് പറയാൻ വേണ്ടി വിട്ടുപോയി കേട്ടോ. ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട ആപ്തവാക്യങ്ങളിൽ ഒന്നാണ് എനക്കറിയില്ല. സർക്കാരിന് അതിൽ കടുകിട ഒരു പങ്കുമില്ല. നിങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാൻ എന്തെങ്കിലും വിശദീകരണം ചോദിക്കാനുണ്ടെങ്കിൽ അപ്പോയിന്റിംഗ് അതോറിറ്റികളോട് ചോദിക്കാം. അപ്പോയിന്റിംഗ് അതോറിറ്റിയിൽ പ്രധാനപ്പെട്ട തസ്തിക വഹിക്കുന്ന ഒരാളാണ് സി പി എമ്മിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായിട്ടുള്ള ആനാവൂർ നാഗപ്പൻ. കത്തവിടെ ചങ്ങായി എന്നുള്ള പദ്ധതിയാണ് മൂപ്പരെ ഏൽപ്പിച്ചിരിക്കുന്നത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ച ഈ പദ്ധതി പാളിപ്പോയി. സഖാക്കളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ചോദ്യം വന്നു തുടങ്ങി. ചോദ്യം ഇതാണ്, ക്യാപ്സ്യൂൾ എവിടെ, ക്യാപ്സ്യൂൾ എവിടെയാണ്? അപ്പോൾ അമേരിക്ക എന്ന് വന്ന പ്രതിനിധി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു ഗുളിക എടുത്തിട്ട് കൊടുത്ത് കുമ്പോൾ പാരസെറ്റമോൾ. അപ്പോൾ ഒരു സഖാവ് മൂപ്പർ ഇങ്ങനെ നോക്കി, മൂപ്പർ ഇങ്ങനെ അന്തംവിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയാണ്. അപ്പോൾ സ്വകാര്യം പറഞ്ഞു കൊടുത്ത് ഇതല്ലടോ ക്യാപ്സ്യൂൾ എന്ന്. അങ്ങനെയാണ് ക്യാപ്സ്യൂളുകളുടെ മൊത്ത വിതരണത്തിൻ്റെ ഉടമസ്ഥാവകാശമുള്ള എം വി ജയരാജൻ സഖാവ് കാര്യങ്ങളുമായിട്ട് വന്ന്. ഈ വിധി സൃഷ്ടിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. എന്താണ് പ്രശ്നം എന്നാ, ബന്ധുവിന് ആരുണ്ട് എന്നുള്ള തന്നെയാണ് പ്രശ്നം. ഒടുവിൽ നമ്മൾ കാത്തിരുന്ന ക്യാപ്സ്യൂൾ എത്തി. ഒരു കോളേജ് അധ്യാപകൻ ഓർ അധ്യാപിക, അവര് 5 ദിവസമാണ് കോളേജ് പ്രവൃത്തി ദിവസമെങ്കിൽ. ഇതൊരു ക്വസ്റ്റ്യൻ ടൈപ്പ് ക്യാപ്സ്യൂൾ ആണ്. ഒരു ദിവസം 8 മണിക്കൂർ കണക്കാക്കിയാൽ 40 മണിക്കൂർ ജോലി ചെയ്യണം. നമ്മളെ പി എസ് സി പരീക്ഷക്കൊക്കെ ചോദിക്കൂലേ, രാമന്റെ അപ്പനാണ് രാഘവൻ. അതിൽ ടീച്ചിങ് 16 മണിക്കൂറേ ഉള്ളൂ ഒരാഴ്ചയിൽ.
രാഘവൻ്റെ മരുവനാണ് സദാനന്ദൻ. സദാനന്ദൻ്റെ കുഞ്ഞമ്മേൻ്റെ മോളാണ് സരസു. അപ്പോൾ ടീച്ചിങ് എക്സ്പീരിയൻസ് നമ്മൾ 16 മണിക്കൂർ ഒരാഴ്ചയിൽ കണക്കാക്കിയാൽ സരസുവിൻ്റെ ഇളമേൻ്റെ മോളാണ് ശാരദയെങ്കിൽ ശാരദയും ജനാർദ്ദനും തമ്മിലുള്ള ബന്ധം 52 ആഴ്ചയിൽ ടീച്ചിങ് എക്സ്പീരിയൻസ് എത്ര? ഇതുപോലെയുള്ളൊരു ചോദ്യം നല്ലൊരു ക്യാപ്സ്യൂളായി ജയരാജൻ സഖാവ് അങ്ങ് ഇട്ടുകൊടുത്തു. ഇത് സ്ത്രീ സമൂഹത്തിനുള്ള വെല്ലുവിളിയാണ്. എന്താണ് ഈ ക്യാപ്സ്യൂളിൻ്റെ ഉത്തരം എന്നുള്ളത് സഖാക്കന്മാർക്ക് ആർക്കും പിടികിട്ടിയില്ല. ഇതാരോട് ചോദിക്കാനും പറ്റൂല, കാരണം എല്ലാവരും പണ്ഡിതന്മാരാണല്ലോ. അപ്പോൾ അവരിങ്ങനെ കുറേ നേരം ആലോചിച്ച് അവസാനം കറക്റ്റായിട്ടുള്ള ഉത്തരം കിട്ടി. ട്രാൻസാക്ഷൻ ഓഫ് ദി ബിസിനസ് ഓഫ് ദി ഗവൺമെന്റ് ഇൻ അക്കോർഡൻസ് വിത്ത് ദി പ്രൊവിഷൻസ് ഓഫ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ ആൻഡ് ലോ ആൻഡ് റൂൾസ്. അമേരിക്ക പോലും നടുങ്ങുന്ന ഇമ്മാരി പരിപാടികൾ നടപ്പിലാക്കുന്ന ഈ പ്രദേശത്തെ കുറിച്ചിട്ട് നല്ല അഭിപ്രായമുള്ള ഒരാളായിരുന്നു ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള ഗവൺമെന്റ് ഈസ് ഡൂയിങ് വണ്ടർഫുള്ളി വെൽ, വണ്ടർഫുള്ളി വെൽ. കണ്ട, ഞാൻ പറഞ്ഞില്ലേ, പീപ്പിൾ ടോക്ക് അബൌട്ട് എഡ്യൂക്കേഷൻ, പീപ്പിൾ ടോക്ക് അബൌട്ട് ഹെൽത്ത്. നിയമനങ്ങൾ ഓരോന്നും നടത്തും, ഗവർണർക്ക് അയച്ചു കൊടുക്കും, ഗവർണർ ഒപ്പിടും, തിരിച്ചയക്കും. കുറേ കഴിഞ്ഞപ്പോഴാണ് ഗവർണർക്ക് മനസ്സിലായത് ഇത് എന്തോ പദ്ധതിയാണ്. ഐ ക്യാൻ റിവ്യൂ മൈ ഡിസിഷൻ ഓൺലി ഇഫ് ഫുൾ പ്രൂഫ് ഗ്യാരണ്ടീസ് ആർ ഗിവിൻ ദാറ്റ് ദേർ വിൽ ബി നോ ഇന്റർഫിയറൻസ് ഇൻ ദി യൂണിവേഴ്സ്. അപ്പോഴാണ് മൂപ്പര് വന്ന പിപ്പിടി. എന്താണ് ഈ പിപ്പിടി? ഐ ഡു നോട്ട് നോ വാട്ട് ഇറ്റ് മീൻസ്. മെസ്സി ആരാധകരും നെയ്മർ ആരാധകരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പോലെ പിപ്പിടിയും ചപ്പടിയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടങ്ങി. ഐ റിയലൈസ് ദാറ്റ് വാസ് ദി റൈറ്റ് വേർഡ്, ബിക്കോസ് ഇഫ് സംബഡി ഇൻഡൾജസ് ഇൻ ചപ്പടി വിദ്യ. അടയും ചക്കരയും പോലെ കഴിഞ്ഞവർ ഉറുമ്പും ചക്കരയും പോലെ. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ളത് എന്ന് ഒരു പിടികിട്ടുന്നില്ല. മെസ്സിന്റെ ഫ്ലക്സ് വന്നു, തൊട്ടടുത്ത് തന്നെ നെയ്മറുടെ ഫ്ലക്സും വന്നു. സോ പ്ലീസ് ഡോണ്ട് ട്രൈ ടു പുട്ട് വേർഡ്സ് ഇൻ മൈ മൗത്ത്. എന്താണ് ഫുട്ബോൾ എന്നും ആരാണ് നെയ്മർ എന്നും എവിടെയാണ് മെസ്സി എന്നും അറിയാത്ത കളീനെ കുറിച്ച് അഭിപ്രായം പറയുന്ന കുറെ പേരുണ്ടാവും. അവര് വെറുതെ കൈയടിക്കും. ഗവർണർ ഗവർണറുടെ ചുമതല നിർവഹിച്ചാൽ മതി കേട്ടോ. എന്തൊന്നാണ് ഇവിടെ നടക്കുന്നെന്നറിയാണ്ട് കുറെ പേര് ഒരേ കൈയടി. ചില ചില തോണ്ടല് ചില കുത്തല് ഒക്കെ കണ്ടു. Those of little people is need it. ആ പരിപ്പൊന്നും ഇവിടെ വേവില്ല. അപ്പോഴാണ് നമ്മളെ KS7 ആരാധകരുടെ വരവ്. ഗവർണർ ഉന്നയിച്ചിട്ടുള്ളത് വളരെ ന്യായമായിട്ടുള്ള ചില വിഷയങ്ങളാണ്. പലർക്കും പല സംശയങ്ങളും വന്നു തുടങ്ങി. ചിലർ അദ്ദേഹത്തിന്റെ മാനസികാരോഗ്യത്തെ സംബന്ധിച്ച് ചില സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ബാബാ, ഐ എം ദി ചാൻസലർ ഓഫ് ദി യൂണിവേഴ്സിറ്റി. പുഴക്കരയിൽ നല്ല ചെളി ഉണ്ടാവുമല്ലോ. ഇതെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറെ തുടങ്ങി. നിങ്ങൾ ഗവർണർ എന്ന സ്ഥാനത്തിരിക്കുന്നതിന്റെ ഭാഗമായി നിങ്ങൾക്കുള്ള അധികാരങ്ങളും പദവിയുമുണ്ട്. അത് വെച്ചുകൊണ്ട് പ്രവർത്തിച്ചോളണം. ഐ എം ഹെഡ് ഓഫ് ദി സ്റ്റേറ്റ്. നിങ്ങൾക്ക് വ്യക്തിപരമായി ഒരു കാര്യവും ചെയ്യാനാവില്ല. മറുപടി അർഹിക്കുന്നില്ല. KS7 ആരാധകർ പറഞ്ഞ് വരട്ടലും വിലവേശലും ഇങ്ങോട്ട് വേണ്ട. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് രാജീവ് ഗാന്ധിയുടെ നിലപാടുകളിൽ വിയോജിച്ചുകൊണ്ട് രാജിവെച്ചിറങ്ങിപ്പോയ ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ആ കഥ നേരിട്ടറിയുന്ന കുറച്ച് പേരേ ഉള്ളൂ. കേരളത്തിൽ ഒരാളുണ്ട്. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനുമായി ശ്രീ സീതാറാം യെച്ചൂരിയും ഞങ്ങളും ഒക്കെ അടുത്ത സുഹൃത്തുക്കളാണ്. അദ്ദേഹം കോൺഗ്രസ് വിട്ടുപോയല്ലോ, അപ്പൊ തന്നെ ബന്ധവും വിട്ടു. I don't want to talk to you. Get out. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം വെച്ച് CPM എത്തിയ ആളാണ് PC ചാക്കോ. സത്യമായിട്ട് അദ്ദേഹത്തിന് ഇദ്ദേഹത്തോട് സംസാരിക്കാൻ എന്തോ ഒരു താല്പര്യക്കുറവ്. പ്ലീസ് ഗോ അവേ. അർജന്റീന കപ്പടിക്കണം, പക്ഷേ നമുക്ക് ബ്രസീലിനോട് വിരോധമൊന്നും ഇല്ല എന്ന് പറയുന്ന കൊറേ ഫാൻസ് ഉണ്ട്. ഗവർണർ പദവിയെ കുറിച്ചുള്ള വിഷയമൊന്നും ഇപ്പൊ ഞങ്ങൾ ഉന്നയിക്കുന്നില്ല. മറ്റൊരു പിണറായി ഫാനിന്റെ അഭിപ്രായം ഇതാണ്. ഗവർണർ പദവി തന്നെ എടുത്തു കളയേണ്ടതാണ്, ഒരാവശ്യവും ഇല്ലാത്തൊരു സ്ഥാനമാണ്. ഒരേ മുന്നണിയിൽ തന്നെ രണ്ട് ഫാൻ. അദ്ദേഹം അധികാരവും അവകാശമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ഞങ്ങൾ അനുവദിച്ചിട്ടില്ല. KS7 എങ്ങനെയാണ് ഗവർണറുടെ ഫാൻ ആയത് എന്നുള്ള കഥയാണ് ഇനി പറയാൻ പോകുന്നത്.
ഒരു സങ്കടകരമായ കഥയാണ്. പിണറായിൻ്റെ ഫ്ലക്സ് പുഴയിൽ വന്നു അല്ലേ, അത് വെക്കാൻ കുറേ പേരുണ്ടായി. ഗവർണറുടെ ഫ്ലക്സ് വെക്കാനും ആളുണ്ടായി. അപ്പോൾ ഫ്ലക്സ് വെക്കാൻ ആരും ഇല്ലയെന്ന് മനസ്സിലാക്കിയപ്പോൾ KS7 സ്വന്തം പൈസയൊക്കെ മുടക്കി ആ പുഴയിൽ അങ്ങേ മൂലക്ക് ഒരു ഫ്ലക്സ് കൊണ്ടാച്ച്. ഗവർണർക്കെതിരായി യുദ്ധപ്രഖ്യാപനം നടത്തുന്ന CPM ഭരണത്തിലിരുന്നു കൊണ്ട് സംസ്ഥാനത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. വീണ്ടും ഒരു പ്രശ്നം, മറ്റ് രണ്ട് ഫ്ലക്സിൻ്റെ ചുറ്റും ആളുണ്ട്, ഈ ഫ്ലക്സിമിൽ ഇരിക്കാൻ ഒരു കാക്ക പോലും വരാണ്ടായി. അങ്ങനെയാണ് മൂപ്പര് ഗവർണറുടെ ഫാനായി മാറിയത്. സർവകലാശാലകളിൽ ഇടപെടാനുള്ള അധികാരം ചാൻസലർക്കുണ്ട്. അപ്പോൾ നിറഞ്ഞിട്ടൊരു വിളി, തിരിഞ്ഞു നോക്കി, മുറ്റത്തൊരു KS. ഇത് ആ KS അല്ല കേട്ടോ, ഇത് KS സുധാകരൻ. ഞങ്ങളല്ലേ ഇവിടുത്തെ പ്രതിപക്ഷം, ശക്തമായ പ്രതിപക്ഷം ഞങ്ങളല്ലേ. അത് ശരിയാ. കോൺഗ്രസിന്റെ നേതൃനിര എന്താണ് ചിന്തിക്കുന്നത് എന്ന് അവർക്ക് പറയാൻ ബാധ്യതയുണ്ട്. ഓക്കെ, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ചിന്തയുടെ വരവാണ്. ഗവർണർ ഞാൻ ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം ഗവർണർ ഒരുപാട് അനാശാസ്യമായ നടപടിക്ക്, UDFന്റെ അനാശാസ്യമായ തെറ്റായ നടപടിക്ക് കൂട്ടുനിന്ന ഒരാളാണ്. ഒരുപാട് കാര്യങ്ങളുടെ രഹസ്യം അദ്ദേഹത്തിന്റെ മനസ്സിനകത്തുണ്ട്. അങ്ങനെ 5 സെക്കൻഡിൽ 2 സെൽഫ് ഗോൾ അടിച്ച് KS മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസിനെ നയിച്ചു. ഞാൻ ചോദിക്കുന്നു, ഗവർണർ പറഞ്ഞതിലുള്ള തെറ്റെന്താണ്? ഉറപ്പാണ് ബന്ധുവിനൊരു ജോലി പദ്ധതി വ്യാപകമായിട്ട് നടപ്പിലാക്കുകയാണ്. അപ്പൊ ഗവർണർ പറഞ്ഞ് ചാൻസലറായിട്ട് തുടരാൻ ന്യായമില്ലേ. ദി റീസൺ ഐ ഡോണ്ട് വാണ്ട് ടു കണ്ടിന്യൂ ആസ് ചാൻസലർ ഈസ് ഐ ഡോണ്ട് വാണ്ട് ടു ഹാവ് കൺഫ്രണ്ടേഷൻ വിത്ത് മൈ ഓൺ ഗവൺമെന്റ്. ഗവർണറുടെ കസാല വിട്ട് മൂപ്പര് പോവില്ല, വേണമെങ്കിൽ ചാൻസലറുടെ കസാല ഒഴിയാം. അങ്ങനെ കളി രാജ്ഭവന് മുമ്പിലുള്ള സ്റ്റേഡിയത്തിലെത്തി. അല്ല, തിരുവനന്തപുരത്ത് ഉണ്ടെങ്കിൽ ഞാനും വരാമെന്നാണ് മൂപ്പര് പറയുന്നത്. അല്ല, മൂപ്പര് വിചാരിച്ചിരിക്കുന്ന ഇത് വല്ല കല്യാണം ആറ്റാന്നാ? അങ്ങനെ ധാരണ തുടങ്ങി. ഇവിടെ നമ്മൾ കാണുന്ന ആളുകളല്ല യഥാർത്ഥത്തിലുള്ളത്. ചിലര് വന്നില്ല, ശരിയാണ്. ഓൺലി 20 or 25,000 people in Kerala are opposing that, rest are in favor. ഗവർണറുടെ നിരന്തര അഭ്യർത്ഥനയായിരുന്നു ചാൻസലർ ആകാൻ വേണ്ടി ഞാനില്ല, നിങ്ങളൊരു ഓർഡിനൻസ് കൊണ്ടുവരും, ഞാൻ ഒപ്പിട്ട് തരാന്നുള്ള. I'm only asking you take over as chancellor, amend the law. ചാൻസലർ പദവിയിലേക്ക് ഇരിക്കാനുള്ള അധികാര അവകാശം യഥാർത്ഥത്തിൽ ഗവർണർക്ക് ഇല്ല. ഓർഡിനൻസ് കൊണ്ടുവരുന്നതിന് മുമ്പ് ഗവർണർ, I do not wish to continue as chancellor. കൊണ്ടുവന്ന ശേഷമുള്ള ഗവർണറുടെ പ്രതികരണം, യൂണിവേഴ്സിറ്റി ഈസ് നോട്ട് ദിയർ ബിസിനസ്, ദാറ്റ് ഈസ് ഫോർ ദി ചാൻസലർ. അല്ല, നിങ്ങളല്ലേ പറഞ്ഞ എന്നെ മാറ്റിക്കോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചപ്പോ മൂപ്പര് അപ്പാട് കോപാകുലനായി. ഇഫ് യു വാണ്ട് മീ ടു ഗോ അവേ, ഐ വിൽ ഗോ അവേ, ഐ ഡോണ്ട് വാണ്ട് ടു ആർഗ്യു ഓൺ ദിസ്. പലരും വിളിച്ചു പറയുകയാണ്, ഇത് എവിടെ നിന്ന് ഗവർണറെ കിട്ടി? ബുദ്ധിജീവികള്, ഇടത്തരക്കാര്, ബിസിനസ്സുകാര്, വലിയ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ വിളിച്ചു ചോദിക്കുകയാണ്. അങ്ങനെ KS7 വന്നു. ഈ അധികാരം എന്നൊക്കെ പറയുന്നത് രാജഭരണം ഒന്നുമല്ലല്ലോ, ഇനി 3 കൊല്ലമല്ലേ ഉള്ളൂ. 3 കൊല്ലം കഴിയും, ഹെലികോപ്റ്റർ വരും മഞ്ചേശ്വരത്ത് നിന്ന്, ഒരു ട്രിപ്പ് കോന്നിക്ക്, കോന്നിക്ക് ഒരു ട്രിപ്പ് മഞ്ചേശ്വരം, തോക്കും ഹെലികോപ്റ്റർ തിരിച്ചു പോകും. കേരളത്തിൽ ഗവൺമെന്റ് ഉണ്ടാക്കാൻ ഞങ്ങൾക്കൊരു 35-40 സീറ്റ് മതിയോ? രാജ്ഭവന് മുമ്പിൽ വന്നിരിക്കുന്ന പലർക്കും ഡൗട്ടായി, ഇതെന്തിനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നതെന്നുള്ള. അങ്ങോട്ട് ചോദിക്കാനും പറ്റൂല, ഇങ്ങോട്ട് പറയാനും പറ്റൂല, അങ്ങനത്തെ അവസ്ഥയായി. അപ്പോ PC ചാക്കോ ആണ് അതിനുള്ള ഉത്തരം കൊടുത്തത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പത്രസമ്മേളനങ്ങളിൽ വെല്ലുവിളിക്കുന്ന ആ ഭാഷ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ ഉപേക്ഷിക്കണമെന്ന് എല്ലാ മര്യാദകളോടും കൂടെ അദ്ദേഹത്തോട് ഉണർത്തിക്കാൻ മാത്രമാണ് നമ്മൾ ഇവിടെ സമ്മേളിച്ചത്. ചാക്കോന്റെ ഈ പ്രസംഗം സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു സഖാവ് അപ്പോ മനസ്സിൽ വിചാരിച്ച്, അല്ല ഇത്രയേ ഉള്ളൂ, എന്നാ പിന്നെ ഒരു കത്ത് രാജ്ഭവനിലോട്ട് അയച്ചാ പോരായിരുന്നു, ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട്. അപ്പൊ കഥ ഏകദേശം തീരാനായി. ഈ കഥക്കൊരു പേര് വേണല്ലോ. കുറെ നേരം ആലോചിച്ച് പെട്ടെന്നാണ് മനസ്സിലൊരു പേര് വന്നത്. പുഴ മുതൽ പുഴ വരെ ഒഴുകുകയാണ്. ആ ഒഴുക്കിനെ തടയാൻ ആർക്കും സാധ്യമല്ല.
ഈ പദ്ധതിയുടെ അടുത്ത ഘട്ടമായിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പൊ ശരി.